ഹലോ. അപ്പോൾ ഇന്ന് നമ്മുടെ എ സി എല് സർജറി കഴിഞ്ഞിട്ടിപ്പോൾ 3 ആഴ്ച കഴിഞ്ഞു. 3 ആഴ്ച കഴിഞ്ഞു, ഡോക്ടറൊക്കെ പോയി കണ്ടു വന്നു. കാലിൽ നീരുകളൊന്നുമില്ല, നീരൊക്കെ മാറി പഴയ രീതിയിൽ നമ്മളെ കാലിൻ്റെ താഴെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. മുട്ടിൻ്റെ ഭാഗത്ത് കുറച്ച് നീര് ഇപ്പോഴും ഉണ്ട്, താഴെ ഭാഗത്തുള്ള നീരൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ രാവിലെ നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ അതിൻ്റെ നീ ബ്രേസൊക്കെ മാറ്റി നമ്മളോട് ഡോക്ടർ ഇടയ്ക്ക് ചെറിയ രീതിയിലൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ വാക്കറും ഇതൊക്കെ ഒഴിവാക്കിയിട്ട് സാധാ ലെഗിൽ നടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാണ് കാലിൻ്റെ അവസ്ഥ. മുട്ടിൽ നീരുണ്ട്, ഇത് നമ്മുടെ സ്റ്റിച്ചിട്ട ഭാഗമാണ്, അവിടെയാണ് സർജറിക്ക് വേണ്ടിയിട്ട് ഹോൾ ഇട്ടിട്ടുള്ളത്. സ്റ്റിച്ചൊക്കെ മാറ്റിയതുകൊണ്ട് മുറിയൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്, പൂർണ്ണമായിട്ട് ഉണങ്ങിയെന്ന് തന്നെ പറയാം. കുഴപ്പമൊന്നുമില്ല, മുറിയെല്ലാം ഉണങ്ങിയിട്ട് നീരും കാര്യങ്ങളൊക്കെ മുറിയുടെ ഭാഗത്തുള്ള പോയിട്ടുണ്ട്. പക്ഷേ മുട്ടിൻ്റെ മൊത്തത്തിലുള്ള നീര് കുറച്ച് ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ ഭാഗത്ത് ഒരു ഹോളുണ്ട്, മൊത്തത്തിൽ 4 ഹോളാണുള്ളത്. പിന്നെ നമുക്ക് ഇനി വെയിറ്റ് വേണം, കാലിൽ എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് വേണം. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു വാട്ടർ ബോട്ടിൽ, 1 ലിറ്റർ വാട്ടർ ബോട്ടിൽ നിറച്ച് വെള്ളം നിറച്ചിട്ടുണ്ട്. അത് ഏകദേശം 1 കിലോ വെയിറ്റ് ഉണ്ടാവും. നമുക്ക് 1 കിലോ വെയിറ്റ് ആഡ് ചെയ്യാനാണ് ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞത്. അപ്പോൾ ഞാൻ തൽക്കാലം ആ വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് കാലിലൊരു മുണ്ട് വെച്ചിട്ട് കാലിൽ കെട്ടിയിട്ട് നമുക്ക് മുമ്പ് ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞിട്ടുള്ള അതേ എക്സസൈസ് തന്നെ മുട്ടും കാലിൻ്റെ അടിയിൽ ഒരു ഹൈറ്റിൽ എന്തെങ്കിലും ബെഡ്ഷീറ്റോ തലയാണ് എന്തെങ്കിലും വെച്ചിട്ട് മുട്ട് കുറച്ച് പൊന്തിച്ചിട്ട് അതിനകത്തേക്ക് പ്രസ് ചെയ്യാം. അപ്പോൾ ഒരു വെയിറ്റ്, 1 kgൻ്റെ വെയിറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ തൽക്കാലം ഒരു വാട്ടർ ബോട്ടിൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള ആൾ, വാട്ടർ ബോട്ടിൽ എടുത്തിട്ട് തോർത്ത് മുണ്ടിൻ്റെ ഭാഗത്ത് കെട്ടിയിട്ടുള്ള ആൾ. അപ്പോൾ അങ്ങനെ ചെയ്യാം. പിന്നെ രണ്ടാമത്തെ എക്സസൈസ് നമ്മുടെ ആദ്യം പറഞ്ഞിട്ടുള്ള എക്സസൈസ് തന്നെ, കാലിൻ്റെ നീ ബെൻഡിങ്. നീ ബെൻഡിങ് ഏറ്റവും എന്താ പറയുക, നമ്മൾ ചെയ്തിട്ടില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാവുന്ന ഒരു കാര്യമാണ് ഇത്. ചെയ്യാൻ കുറച്ച് പെയിൻഫുള്ളാണ്, എന്നാലും നമ്മൾ ചെയ്യൽ നിർബന്ധമാണ്. കാരണം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭാവിയിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ മുട്ട ഏകദേശം 90 ഡിഗ്രിക്ക് മേലെ മടങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് 2 ആഴ്ച കൊണ്ട് 90 ഡിഗ്രി ആക്കാനാണ് നമ്മളെ ഫിസിയോതെറാപ്പിസ്റ്റ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഏകദേശം 90 ഡിഗ്രീൻ്റെ മുകളിൽ മടങ്ങുന്നുണ്ട്. അപ്പോൾ ആ എക്സസൈസ് കറക്റ്റ് കണ്ടിന്യൂ ആയിട്ട് ചെയ്താലെങ്കിൽ മാത്രമേ നമുക്ക് സമയത്ത് ഓരോ സമയത്തും ഉള്ള അച്ചീവ്മെൻറ്റ് നമുക്ക് നേടാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് പെയിൻഫുള്ളാണ്, എന്നാലും നമ്മൾ എക്സസൈസ് ചെയ്യാം. ഇനി മൂന്നാമത്തെ എക്സസൈസ് ലെഗ് റേസ് ആണ്. അതിനിപ്പോൾ ഞാൻ തൽക്കാലം നമ്മുടെ വാട്ടർ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് 1 കിലോ ഉണ്ടാവും ഏകദേശം. അപ്പോൾ അത് കാലിനകത്ത് വെച്ച് നമ്മളെ ബാൻഡേജ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് വെച്ച് എന്നിട്ട് ലെഗ് റേസ് ചെയ്യാണ്. ഇതൊന്നും വലിയ കുഴപ്പമില്ലാത്ത എക്സസൈസാണ്, ഇതൊന്നും നമുക്ക് വലിയ പെയിൻഫുള്ളായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുക, ഇതൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ മസിൽ കുറച്ചൊന്ന് സ്ട്രോങ് ആവുള്ളൂ. മസിൽ സ്ട്രോങ് ആയാലും മാത്രമേ നമുക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു കപ്പാസിറ്റി നമ്മുടെ ആ സർജറി ചെയ്ത കാലിന് വരുള്ളൂ. അപ്പോൾ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് നടക്കുമ്പോൾ കുറച്ചൊരു സ്ട്രെങ്ത്ത് കാലിന് കിട്ടുള്ളൂ. മറ്റ് നമ്മുടെ കാല് വളരെ വീക്കാണ്, നമുക്ക് കാലിൽ വെയിറ്റൊക്കെ കൊടുക്കുമ്പോൾ വളരെ വീക്കായിട്ട് തോന്നും. അപ്പം എക്സസൈസൊക്കെ ചെയ്തിട്ട് നമ്മുടെ മസിൽസ് നല്ല ബിൽഡ് ചെയ്തെടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ രണ്ടാമത്തെ എക്സസൈസ് ലെഗ് റേസ്, മൂന്നാമത്തെ എക്സസൈസ് ഇതേ സെയിം നമ്മൾ ലെഗ് റേസ്. നമ്മൾ തിരിഞ്ഞ് കിടന്നിട്ട് കമഴ്ന്ന് കിടന്നിട്ട് പുറകിലേക്ക് കാല് ഉയർത്തുന്ന ആ എക്സസൈസും ചെയ്യാം. അപ്പോൾ എക്സസൈസ് ചെയ്യല് ഞാൻ പറഞ്ഞില്ലേ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ പെയിനുണ്ട്, പെയിനില്ലാന്നല്ല, പെയിനുണ്ട്. അപ്പോൾ ആ പെയിന് നമ്മൾ സഹിക്കുക, കുറച്ച് സഹിച്ചിട്ട് നമ്മൾ ചെയ്തിട്ട് ചെയ്യണം. ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇൻ ടൈമിൽ നമ്മളെ റിക്കവറി സാധ്യമുള്ളൂ. നമ്മളെ റിക്കവറിക്ക് നമ്മളെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് ഈ ഫിസിയോ ചെയ്യുക എന്നുള്ള കാര്യം. അപ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞ എക്സസൈസുകൾ കറക്റ്റ് ആ സമയത്ത് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ടൈമിൽ നമ്മുടെ
റിക്കവറി സാധ്യമാവുള്ളൂ. അപ്പം അതെല്ലാവരും ശ്രദ്ധിക്കുക, സർജറി കഴിഞ്ഞവരും സർജറി ചെയ്യാനുള്ളവരും ആ ഒരു തീരുമാനം എടുക്കുക. ഇത് നമ്മുടെ ആംസ്ട്രിങ് മസിൽ ടൈറ്റ് ആക്കാനും ആംസ്ട്രിങ് മസിൽ സ്ട്രോങ് ആക്കാനുള്ള എക്സസൈസാണ് ഈ എക്സസൈസ്. ആദ്യത്തെ ആഴ്ചയിൽ കുറച്ച് പെയിൻഫുൾ ആയിരുന്നു, എന്നാൽ ഇപ്പോൾ ഏകദേശമൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ലെവലിൽ എത്തിയിട്ടുണ്ട്. ഈ വേദനയൊക്കെ മിക്കവാറും നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ലെവലേ ഉള്ളൂ, നമ്മൾ ഉദ്ദേശിച്ചാൽ നടക്കും. പിന്നെ നമ്മൾ നീ ബെൻഡിങ്ങിൽ മാത്രമേ കുറച്ചധികം വേദനയുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് എന്താ ചെയ്യാം, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വേദനയേ ഉള്ളൂ. ഇത് നമുക്ക് ലാസ്റ്റ് എക്സസൈസ് ആണ്, നമ്മുടെ കാല് താഴേക്ക് വെച്ചിട്ട് കാല് മടക്കുന്നു. നമ്മുടെ മസിൽസ് തൈസിലെ മസിൽസ് ടൈറ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പം എക്സസൈസുകളൊക്കെ കറക്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ആഴ്ച ഇത്രയേ ഉള്ളൂ, ബാക്കി വിശേഷങ്ങൾ ഞാൻ അടുത്ത ആഴ്ച പറയാം.